ഹായ് ഹലോ വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ ലിവ് ഓൺ മയോൺ. ഞാൻ അശ്വതി. അപ്പോൾ ഇത് നമ്മുടെ സെക്കൻഡ് വീഡിയോ ആണ്. സെക്കൻഡ് വീഡിയോ എന്ന് പറയുമ്പോൾ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്ക് വരണമെന്നുള്ളതുകൊണ്ടാണ് കുറച്ച് ഗ്യാപ്പ് വന്നത്. ആദ്യത്തെ നമ്മുടെ ഒരു കുക്കിംഗ് വീഡിയോ അല്ലേ, അപ്പം ഞാൻ ഓൾറെഡി നിങ്ങളുടെ അടുത്ത് ഇൻട്രോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്സ് കൊണ്ടുവരും. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഒരു സൂപ്പർ ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്ക് തന്നെയാണ്. ഈ വീഡിയോയുടെ ടോപ്പിക് എന്തുവാന്ന് പറയുന്നതിന് മുമ്പേ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ബെല്ലൈക്കൺ മറക്കാതെ പ്രസ് ചെയ്യണം. ഓക്കെ, അപ്പൊ ഇനി പതുക്കെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പതുക്കെയല്ല, സ്പീഡിൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, ബാ നമുക്ക് കിച്ചണിൽ പോകണം. എന്നാൽ മാത്രമേ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പേടിക്കേണ്ട, ആരും കുക്കിംഗ് വീഡിയോ അല്ല. ബാ. അപ്പം ഇത് നമ്മുടെ ഫ്രിഡ്ജാണ്. അപ്പം പേടിക്കേണ്ട, ആരും ഫ്രിഡ്ജ് ടൂർ ഒന്നും അല്ല പോകാൻ പോകുന്നത്. ഇത് ഫ്രിഡ്ജ് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ആരും കാണിച്ചപ്പോൾ തന്നെ മനസ്സിലായല്ലോ, ഫുള്ള് ഫ്രിഡ്ജ് മാഗ്നറ്റ്. മിക്കവാറും എല്ലാവരും വീട്ടിലൊക്കെ ഫ്രിഡ്ജ് മാഗ്നറ്റ് വെക്കാറുണ്ട്. ഒരു 1 or 2 മാക്സിമം ഒരു 10 എണ്ണം വരെ വെക്കും. പക്ഷെ ഇത്രയും ഫ്രിഡ്ജ് മാഗ്നറ്റ് വെച്ചിട്ട് ഞാൻ ഇവിടെ മാത്രമേ കണ്ടിട്ടുള്ളൂ, വേറെ എങ്ങും കണ്ടിട്ടില്ല. ഓക്കെ, ഇത് നമ്മൾ വെറുതെ കടയിൽ പോയി കുറെ ഫ്രിഡ്ജ് മാഗ്നറ്റ് വാങ്ങിച്ചല്ല, ഓരോ രാജ്യത്ത് പോയിട്ട് അവിടുന്ന് സ്പെഷ്യൽ ആയിട്ടുള്ള അവിടുത്തെ എന്താ ഇതെന്ന് വെച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചിട്ടുള്ള ഫ്രിഡ്ജ് മാഗ്നറ്റ് വെച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾ ആരും പേടിക്കേണ്ട, ഇവിടെ ഒന്നും പോയി രാജ്യങ്ങളിലൊന്നും പോയിട്ട് ഇത് കളക്ട് ചെയ്തത് ഞാനല്ല, എന്റെ ബ്രദറാണ്. ഓരോരുത്തർക്ക് ഓരോ ക്രേസ് കാണുമല്ലോ, അപ്പൊ അങ്ങനെ വാങ്ങിച്ചു. ഇപ്പം നമുക്ക് എല്ലാവർക്കും ഇപ്പം നാണയം കളക്ട് ചെയ്യും, സ്റ്റാമ്പ് കളക്ട് ചെയ്യും, അങ്ങനെ പല പല കാര്യങ്ങൾ കാണും. അപ്പൊ അതിനകത്ത് ഒന്നാണ്. അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ക്രേസ്, അത് സത്യത്തിൽ അതൊരു അങ്ങനെ സാധനങ്ങളോട് ഇതാവുന്ന കളക്ട് ചെയ്യുന്നതിന് ഒരു പേര് പറയും, പക്ഷെ എന്റെ പേര് എനിക്ക് അറിയത്തില്ല. ആ പേര് അറിയാവുന്നവരും ഒന്ന് കമന്റ് ബോക്സിൽ വരണേ. ഓക്കെ, അപ്പൊ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഇഷ്ടമുള്ളവരും ഒന്ന് പറഞ്ഞേക്കണം. ഓക്കെ, അപ്പൊ ഇതിപ്പം നമ്മൾ ഓരോന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലായി. ഇപ്പം എക്സാമ്പിൾ ലണ്ടൻ എന്ന് പറയുന്നത് ഫേമസ് ആയിട്ടുള്ളത് ഡബിൾ ഡെക്കർ ബസ്സിനാണ്. അപ്പം ബിഗ് ബസ്. അപ്പൊ അതുകൊണ്ട് അവരുടെ അടുത്തു നിന്നുള്ളതെന്ന് പറഞ്ഞാൽ കണ്ട ഇങ്ങനെയാവും, അവിടുന്ന് വാങ്ങിച്ചിട്ടുള്ളതാണിത്. അപ്പൊ അതുപോലെ തന്നെ ഓരോ നോക്കിയാൽ മനസ്സിലാവും. ഇത് നമ്മുടെ വത്തിക്കാൻ ചർച്ചാണ്. ഇതിപ്പോ ഒരു ഡബിൾ ഷെയ്ഡ് പോലെ വരുന്നത്, നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇത് വത്തിക്കാന്റെ ആണ്. പിന്നെ അതുപോലെ തന്നെ ഇത് പ്രാഗിൽ നിന്നുള്ളതാണ്. ഇത് സംഭവം ആസ്ട്രോണമിക്കൽ ക്ലോക്ക് ആണ്. നമ്മുടെ ദുബൈയിലൊക്കെ ഇവിടെ എല്ലാവരും വന്നിട്ട് ബുർജ് ഖലീഫ ഒക്കെ കാണാൻ വരുന്ന പോലെ തന്നെ എല്ലാവരും കാണാനായിട്ട് ആഗ്രഹിക്കുന്ന മിക്കവാറും ഉള്ളവരൊക്കെ പോകുന്ന ഒരു ഇത് കാണാനായിട്ട് കുറെ പേര് പോവാറുണ്ട്. നമ്മുടെ പ്രാഗിലുള്ള ആസ്ട്രോണമിക്കൽ ക്ലോക്ക് ആണ്. അപ്പൊ അതിന്റെയാണ് ഇത് വന്നിട്ട്. പിന്നെ ഇത് വന്നിട്ട് ഇത് നമുക്കറിയാമല്ലോ, മമ്മി, നമ്മുടെ സ്വന്തം ഈജിപ്റ്റ് ആണിത്. പിന്നെ അതുപോലെ തന്നെ ജോർജിയ. ഓക്കെ, ജോർജിയയുടെ നോക്ക്. പിന്നെ അപ്പൊ ഇത് നമ്മുടെ ജപ്പാൻ ഇവിടെ ഇങ്ങനെ ഫോട്ടോ ഒക്കെ വെക്കാൻ പറ്റുന്ന ഇതാണ്. ഇപ്പൊ ഞാൻ ഫോട്ടോ വെച്ചിട്ടുണ്ടായിരുന്നു, എടുത്ത് മാറ്റിയതാണ്. പിന്നെ ഇത് ന്യൂയോർക്ക്, അതാണ് ഐ ലവ് ന്യൂയോർക്ക് എന്ന് എഴുതിയിരിക്കുന്നത്. പിന്നെ ഈ ചെരുപ്പ് കണ്ടോ, ഇത് നല്ല ക്യൂട്ടായിട്ടുള്ള കുറെ ഉണ്ട്. ഇത് മൊറോക്കൻ ആണേ. ഇതെല്ലാം എന്തേ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു, അതിപ്പോ കാണുന്നില്ല. ഓക്കെ, പിന്നെ ഈജിപ്തിൻ്റെത് വേറെ ഉണ്ട്. ഇത് ഈജിപ്തിന്റെ ആണ്. നേരത്തെ ഞാൻ പറയാം, നമ്മുടെ ഈജിപ്റ്റ് അല്ല, നമ്മുടെ ഇന്ത്യ. ഇത് ഈജിപ്തുകാരുടെ സ്വന്തമാണ്. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് ടർക്കി. ദെൻ ഇസ്താംബുളിന്റെ കുറെ ഉണ്ട്. ഇത് മഡഗാസ്കറിന്റെ ആണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു കുഞ്ഞി കണ്ണനുണ്ട്. ഇത് കൊറിയന്റെ നാംദേമൺ എന്ന് പറയുന്നത് അവിടുത്തെ ഒരു ഫോർട്ട് ഉണ്ട്. ആ ഫോർട്ടിന്റെ 8th ഗേറ്റ് എന്നാണ് പറയുന്നത്. ഓക്കെ, അതാണ് കൊറിയയുടെ കാണിച്ചിരിക്കുന്നത്. ഇത് ഡെൻമാർക്ക് എന്ന് പറയുന്നത് കുറെ ഐലൻഡ്സ് ഉള്ള സ്ഥലമാണ്. അപ്പൊ അതാണ് ഡെൻമാർക്കിന് നല്ല ഭംഗിയുണ്ട്, നല്ല ഷോക്കേസിലൊക്കെ എല്ലാം നല്ല ഭംഗിയുള്ളതാണ്. ഇത് നമ്മുടെ യൂറി ഗഗാറിൻ, ഫസ്റ്റ് മാൻ ഇൻ സ്പേസ്. ഇതിപ്പോ പറയണ്ടല്ലോ ഏത് രാജ്യത്തെയാണ്. ഇത് നമ്മുടെ സ്വന്തം റഷ്യയുടെ, നമ്മുടെ സ്വന്തം അല്ല, ഇത് റഷ്യയുടെ ആണ് യൂറി ഗഗാറിൻ. എപ്പോഴും ഞാൻ നമ്മുടെ സ്വന്തം എന്ന് പറയുന്നു. തായ്ലൻഡ് വേറെ ഉണ്ട്, ഞാൻ കാണിച്ചുതരാം. തായ്ലൻഡിന് എപ്പോഴും എല്ലാത്തിലും ആന കാണും. ഇത് തായ്ലൻഡ് കണ്ടോ, ആനയുണ്ട്, ഇതിനകത്ത് ആനയുണ്ട്. തായ്ലൻഡ് കാണിക്കുമ്പോഴത്തേക്ക് എലിഫന്റ് അതിനകത്ത് വന്നിരിക്കും. എഴുതിയിട്ടുണ്ട് ഐ ലവ് ബാഴ്സലോണ. ഭയങ്കര ഭംഗിയുള്ള സ്ഥലമാണ് ബാഴ്സലോണ. അതുപോലെ തന്നെ നമുക്ക് ഇത് കണ്ടാലോ, ഇതിനകത്ത് ഏറ്റവും ഭംഗിയുള്ള എനിക്ക് തോന്നുന്നു ബാഴ്സലോണയ്ക്കാണ്. പിന്നെ അതുപോലെ കുവൈറ്റ് കണ്ട, കുവൈറ്റ് എപ്പോഴും അവരുടെ ഫ്ലാഗ് സംഭവമൊക്കെ ആയിട്ട് കുവൈറ്റ് അടിപൊളി. ഇത് ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാല് ഹാൻഡ്മെയ്ഡ്, ഇതെല്ലാം ഹാൻഡ്മെയ്ഡ് ആണ്. പക്ഷെ ഇത് തടിയിലാണ് കണ്ടോ, ഇത് തടിയിലാണ് വെച്ചിരിക്കുന്നത്. ഇതും അതുപോലെ തന്നെ ദിസ് വൺ, ഇത് കണ്ടോ. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല്
ഇതിന്റെ ഷേപ്പ് നമ്മൾ ഗൂഗിളിൽ നോക്കിയാൽ മതി. ഇത് കെനിയയുടെ ആണ്. കെനിയയുടെ ഷേപ്പ് നോക്കിയാൽ മതി മാപ്പില്. ആ ഷേപ്പാണ് ഈ കാണിച്ചിരിക്കുന്നത്. ആൻഡ് ഇത് ആഫ്രിക്ക. ഇതെന്ന് പറയുന്നത് ബാക്കിയെല്ലാം എന്ന് പറഞ്ഞാല് ഫാക്ടറി ബൾക്കായിട്ട് ഫാക്ടറി മെയ്ഡ് ആയിരിക്കും. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ ഇതിന്റെ പ്രത്യേകത ഞാൻ പറഞ്ഞു, ഇത് സ്പെഷ്യൽ ആണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് വുഡൻ മെയ്ഡ് ആണ്. എന്നിട്ട് കോമൺ പീപ്പിൾസ് അവര് വീട്ടിലിരുന്ന് ചെയ്തിട്ട് അവിടെ തന്നെ ഇരുന്നിട്ട് പെയിന്റ് ഒക്കെ അടിച്ചിട്ട് ഭയങ്കര ക്യൂട്ടായിട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ അങ്ങനത്തെയാണ് കേട്ടോ. ആൻഡ് അതുപോലെ ഇത് സ്വിറ്റ്സർലാൻഡ് ആണ്. വേൾഡിൽ തന്നെ ഏറ്റവും നല്ല ചീസ് വരുന്നത് സ്വിറ്റ്സർലാൻഡിൽ നിന്നാണ്. സോ ഇത് സ്വിറ്റ്സർലാൻഡിൽ നിന്നാണ്. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ വേറൊരു ചെരുപ്പുണ്ട്, ആ ക്യൂട്ട് ചെരുപ്പ് ഇവിടെ ഇരിപ്പുണ്ട്. ഇത് നമ്മുടെ കുഞ്ഞായിട്ടിരിക്കുന്നതേ ഉള്ളൂ. ഇത് നമ്മുടെ സ്വന്തം UAE ദുബൈ അല്ല UAE നോക്ക്. ഓക്കെ, ഇതിനകത്ത് ഒരു നമ്മുടെ എക്സ്പോയുടെ ഒരെണ്ണം ഉണ്ടായിരുന്നു. അതിപ്പോ കാണുന്നില്ല, പെട്ടെന്ന് നോക്കുമ്പോഴത്തേക്ക് കാണുന്നില്ല. ഇത് മുള്ളു വരുമ്പോഴത്തേക്ക് ഇത് നമ്മുടെ സ്വന്തം സ്പെയിൻ. നമ്മുടെ സ്വന്തം അല്ലല്ലോ, സ്പെയിൻ. അത് മതി. സ്പെയിനിലാണ് ബുൾ ഫൈറ്റ് അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ വരുന്നത്, സ്പെയിനിലാണ്. ഓക്കെ, ഇത് യാസ് വാട്ടർ വേൾഡ് അബുദാബി. ഇതാണ് ഇപ്പൊ UAE-യിലെയാണ്. ഇത് ജോർദാനാണ് കാണിച്ചിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഓസ്ട്രേലിയ ഉണ്ട്. സ്വിറ്റ്സർലാൻഡിന്റെ വേറൊരെണ്ണം ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, സ്വിറ്റ്സർലാൻഡിന് വരുമ്പോഴത്തേക്കല്ല അതിനകത്ത് ഒരു പശു കാണും. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് ബാഴ്സലോണ. ഇവിടെ വേറെ നേരത്തെ നമ്മൾ ബാഴ്സലോണ കാണിച്ചു. ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും ഭംഗി വരുന്നത് ബാഴ്സലോണ ആയിരിക്കും. ഏറ്റവും ഭംഗിയായിട്ടിരിക്കുന്നത് കണ്ടോ, അവരുടെ നല്ല ഭംഗിയുണ്ട്. ആൻഡ് ദെൻ ഇത് നോക്ക്, ഇത് മൗറീഷ്യസ് ആണ്. കണ്ടോ, ഡോഡോ പക്ഷി വന്നപ്പോഴത്തേക്ക് അത് മൗറീഷ്യസ് ആണ്. വേറെ ഒരെണ്ണം കൂടി ഉണ്ട് മൗറീഷ്യസ്. അതിലും കണ്ടോ ഡോഡോ പക്ഷി അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ആൻഡ് ദെൻ ഇത് കെനിയ, ഈജിപ്തിന്റെ കുറെ ഉണ്ട്, ഒമാന്റെ കുറെ ഉണ്ട്. ഓക്കെ, ബാക്കു ഞാൻ പറഞ്ഞ് ഒരു കോസ്റ്റൽ ഏരിയ ആണ്. അപ്പോഴത്തേക്ക് അവരുടെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ കുറച്ച് പച്ചപ്പും ഇങ്ങനത്തെ. ആൻഡ് ദെൻ മാഡ്രിഡ് സ്പെയിനിന്റെ ക്യാപിറ്റൽ ആണ് മാഡ്രിഡ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇത് അവിടുത്തെയാണ്. പിന്നെ ഇത് പറയാൻ പറഞ്ഞത് ബിഗ് സിറ്റ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് ആഫ്രിക്ക. അവിടുത്തെ സിറ്റ്സ് അവരെ 6 മൃഗങ്ങളും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, ഇത് സിയോൾ ടവർ ഫ്രം കൊറിയ. അവിടുത്തെയാണ് ഇത് കാണിച്ചിരിക്കുന്നത്. ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു എല്ലാ രാജ്യത്തിന്റെയും ആയിട്ടുണ്ട്. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ പോയിട്ടുള്ളത് പ്രാഗിലാണ്. അപ്പൊ എനിക്ക് ഏറ്റവും കൂടുതലുള്ളത് പ്രാഗിലാണ് ഇതിനകത്ത് കൂടുതൽ കാണിച്ചിരിക്കുന്നത്. ഒരു മോസ്റ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ആണ് പ്രാഗ്. ഒരു വട്ടമെങ്കിലും എല്ലാവരും പ്രാഗിൽ പോകണം കേട്ടോ. പറ്റുന്നവരൊക്കെ ഒന്ന് പോകണം. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് എപ്പോഴെങ്കിലും ഒന്ന് പോകാൻ. അപ്പം ഇത് കുറെയൊക്കെ ഞാൻ മാക്സിമം ഇത് കവർ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. എനിക്ക് അറിയാവുന്ന ഡീറ്റെയിൽസ് ഒക്കെ വെച്ചിട്ട് കുറെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. കുറച്ചൊക്കെ അറിയാവുന്നുണ്ടെങ്കിൽ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും ഇത് ഇന്ന രാജ്യത്തെ ആണെന്ന് മനസ്സിലാവും. പിന്നെ കുറെയൊക്കെ ഞാൻ നേരത്തെ ചേട്ടനടുത്ത് ചോദിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്രേ ഉള്ളൂ. ഓൾമോസ്റ്റ് കുറെയൊക്കെ ഞാൻ കാണിച്ചു തന്നു. എല്ലാവരും വീട്ടിൽ ഇതുപോലെ കുറച്ചെങ്കിലും ഒക്കെ കാണാറുണ്ട്. പക്ഷെ ഇത്ര ഒരുമിച്ച് ഞാൻ പറഞ്ഞില്ല, ഇൻട്രോയിൽ പറഞ്ഞില്ല, ഇത്ര ഒരുമിച്ച് ഞാൻ വേറെ എങ്ങും കണ്ടിട്ടില്ല. ഉണ്ടെങ്കിൽ തന്നെ ആരും അത് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ച് മെനക്കേടാക്കാൻ നോക്കത്തില്ല. എവിടെയെങ്കിലും കൊണ്ടുപോയി മാറ്റി വെക്കുക, അല്ലെങ്കിൽ ഷോക്കേസിൽ കൊണ്ടുപോയി വെക്കാൻ. പക്ഷെ ഇത് ഇത്രയും നല്ലപോലെ തന്നെ സൂക്ഷിച്ച് വെച്ച് ഇത്രയല്ല കേട്ടോ, ഇനി കുറെ ഉണ്ട്. ഞാൻ ആക്ച്വലി ആദ്യം വിചാരിച്ചാൽ എല്ലാം ഒന്ന് ഒട്ടിച്ചിട്ട് വന്ന് കുറെ ആക്കാന്ന് കരുതാ. പിന്നെ എന്തിനും ഇത് തന്നെ പറഞ്ഞു തീരുമ്പോഴത്തേക്ക് കുറെ സമയം വീഡിയോ വലിച്ചു കിട്ടാനും താല്പര്യമില്ല. അപ്പം ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കുറെ ആൾക്കാർക്കൊക്കെ ഒരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കാണ്. കാരണം കുറച്ചു പേരൊക്കെ ക്രേസ് ഉള്ള ഒരു ഐറ്റം തന്നെയാണ് ഇതെന്ന് എനിക്കറിയാം. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും കമന്റ്സ് ഞാൻ ഈ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ, ഇനി പുതിയതായിട്ട് നിങ്ങൾ ഏത് വീഡിയോ നിങ്ങൾ ഉദ്ദേശിക്കുന്നു എന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ കമന്റ് ചെയ്യുക. എനിക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക് യു ഫോർ വാച്ചിങ്. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തിരിച്ചു വരാം. ഓക്കെ, അപ്പം live on my own Ashwari. Bye bye.